വിശ്വമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വേദപാഠ പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായമാണ് നമ്മളിന്ന് പഠിക്കുവാൻ പോകുന്നത്. ഒന്നും രണ്ടും അധ്യായങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഏകദൈവ വിശ്വാസത്തെപ്പറ്റിയും ത്രിത്വൈക ദൈവത്തെപ്പറ്റിയുമായിരുന്നു അത്. മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ തലക്കെട്ട് സ്നേഹിക്കുന്ന പിതാവ് എന്നുള്ളതാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ ഒന്നാമത്തെ വ്യക്തിയായ പിതാവായ ദൈവത്തെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പിതാവായ ദൈവത്തെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രം, പലപ്പോഴും പ്രായമായി താടിയും മുടിയുമൊക്കെ നീട്ടി വളർത്തിയ ഒരു വ്യക്തിയുടെ ചിത്രമായിരിക്കാം. മിക്കവാറും ക്രൈസ്തവ വിശ്വാസികളൊക്കെ യേശുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്, അതല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾ വിരളമായിരിക്കാം. ഒരു ക്രൈസ്തവ വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഒന്നിനെപ്പറ്റിയാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. അതായത്, ദൈവം എൻ്റെ പിതാവാണ്, സ്വർഗത്തിൽ എനിക്ക് സ്നേഹിക്കുന്ന ഒരപ്പനുണ്ട് എന്നുള്ളതാണ് ആ വിശ്വാസം. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ എങ്ങനെയാണ് പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. മൂന്ന് വ്യത്യസ്തമായ അർത്ഥതലങ്ങളിലാണ് പിതാവായ ദൈവത്തെ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ വെളിപ്പെടുത്തുക. പ്രത്യേകമായി സൃഷ്ടാവ്, രക്ഷകൻ, സംരക്ഷകൻ, ഈ മൂന്ന് അർത്ഥതലങ്ങളിൽ നമുക്ക് ദൈവപിതാവിനെ പറ്റിയുള്ള ആശയങ്ങൾ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇങ്ങനെ പറയുന്നു: അവിടുന്ന് സൃഷ്ടിച്ചതുകൊണ്ടും തിരഞ്ഞെടുപ്പും ഉടമ്പടിയും നടത്തിയതുകൊണ്ടും അവിടുത്തെ പിതാവായി വിളിക്കുന്നു. നിയമാവർത്തന പുസ്തകം 32-ാമത്തെ അധ്യായത്തിൽ 6-ാം തിരുവചനം നമ്മളിങ്ങനെ വായിക്കുകയാണ്: അവിടുന്നല്ലയോ നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ പിതാവ്, നിങ്ങളുടെ സൃഷ്ടാവും പരിപാലകനും അവിടുന്നല്ലയോ. തങ്ങളുടെയും പ്രപഞ്ചം മുഴുവൻ്റെയും സൃഷ്ടാവായ ദൈവത്തെ ഇസ്രായേൽ ജനം പിതാവായി കണക്കാക്കുന്നു. അതുപോലെ പുറപ്പാട് പുസ്തകം 4-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് പറയുന്നു: ഇസ്രായേൽ എൻ്റെ പുത്രനാണ്, എൻ്റെ ആദ്യജാതൻ. നമുക്കറിയാം, ദൈവം ഇസ്രായേൽ ജനത്തെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് തൻ്റെ പ്രിയപ്പെട്ട ജനമായി കരുതി, സ്നേഹിച്ച് ആദ്യജാതനായി കരുതി എന്നാണ് പറയുന്നത്. അടിമത്തത്തിൻ്റെ നാടായ ഈജിപ്തിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവന്ന്, പിന്നീട് ബാബിലോൺ അടിമത്തത്തിൽ നിന്നും പുറത്തെടുത്ത്, ഇങ്ങനെ പലവിധത്തിലുള്ള ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ചറിഞ്ഞ ഒരു ജനമാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ ദൈവത്തെ പിതാവായി കണക്കാക്കുന്നു, അതല്ലെങ്കിൽ ദൈവം അവരെ തൻ്റെ പുത്രനെ പോലെ കരുതുന്നു. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവം അനാഥർക്ക് പിതാവാണ്, വിധവകൾക്ക് സംരക്ഷകനുമാണ്. പാവപ്പെട്ടവരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും അവരുടെ ദുരിതത്തിൽ അവരെ കൈവിടാതെ കൂടെ നടന്നവരെ പരിപാലിച്ച് പോറ്റി വളർത്തുന്ന ഒരു ദൈവത്തെ, അവിടുത്തെ പൈതൃകമായ വാത്സല്യത്തെ ഇസ്രായേലിന് മറക്കാൻ സാധിക്കില്ല. പ്രവാചകനായ ജെറമിയ പറയുന്നുണ്ട്, ദൈവത്തെ പിതാവായി സ്വീകരിക്കാത്തതാണ് ഇസ്രായേലിൻ്റെ പാപം. പലവിധത്തിൽ ദൈവത്തിൻ്റെ രക്ഷ അനുഭവിച്ചറിഞ്ഞ ഈ ജനം പിന്നീട് പലപ്പോഴും ദൈവത്തെ മറന്നു പോകുന്നുണ്ട്. അപ്പോഴാണ് പ്രവാചകൻ ഇങ്ങനെ പറയുന്നത്, പിതാവായി അവിടുത്തെ അംഗീകരിക്കാത്തത് അവരുടെ തെറ്റാണ്, പാപമാണ് എന്നൊക്കെ. ചുരുക്കത്തിൽ, തങ്ങളെ സൃഷ്ടിക്കുകയും തങ്ങളെ പരിപാലിച്ച് ശത്രുക്കളിൽ നിന്നും തിന്മയിൽ നിന്നുമൊക്കെ രക്ഷിച്ച് കൂടെ നടന്ന് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ദൈവത്തെയാണ് പഴയ നിയമത്തിൽ പിതാവായി അവർ അംഗീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പഴയ നിയമത്തിലെ ഈ ദൈവിക പിതൃത്വത്തെ പറ്റിയുള്ള സങ്കല്പം അതിൽ നിന്നും വ്യത്യസ്തമാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ. പഴയ നിയമത്തിനേക്കാൾ ഏറെ സമ്പന്നവുമാണ്. പഴയ നിയമത്തിൽ ഏകദൈവത്തെയാണ് പിതാവ് എന്ന് അവർ വിളിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലെ ദൈവം ത്രിത്വമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമാണ് പുതിയ നിയമത്തിൽ ദൈവമെന്ന് വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ക്രിസ്തുവും അങ്ങനെ തന്നെയാണ് ദൈവത്തെ വെളിപ്പെടുത്തുന്നത്.
പിതാവ് എന്ന പേരുള്ള ഒരു ദൈവിക വ്യക്തി ഉണ്ട് എന്നും പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും അവിടുന്ന് വ്യത്യസ്തനാണെന്നും പുതിയ നിയമം പറഞ്ഞു തരുന്നു. യേശു തന്നെയും പിതാവിനെ വിളിക്കുന്നത് അബ്ബ എന്നുള്ള മനോഹരമായ വാക്കുകൊണ്ടാണ്. ഈശോ അങ്ങനെ വിളിക്കുക മാത്രമല്ല, മറിച്ച് ശിഷ്യന്മാരെ അങ്ങനെ വിളിക്കാൻ പഠിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഈശോ പഠിപ്പിച്ച ഏക പ്രാർത്ഥന ഏതാണെന്ന്, സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ആ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നത് പിതാവിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഇതിൽ നിന്നും യേശുവും പിതാവും തമ്മിലുള്ള ആ ഒരു ആഴമായ ബന്ധം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ സുവിശേഷങ്ങളിലൂടെ വായിച്ചു പോകുമ്പോൾ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ വെളിപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പ്രത്യേകമായി യേശുവിൻ്റെ മാമോദീസ വേളയിൽ നമ്മൾ വായിക്കുന്നു, സ്വർഗം തുറക്കപ്പെടുന്നു, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള പിതാവിൻ്റെ സ്വരം അവിടെ കേൾക്കുകയാണ്. പിതാവായ ദൈവം യേശുവിനെ തൻ്റെ പുത്രനായിട്ട് അംഗീകരിച്ച് പരസ്യമായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണിത്. ഇനിയും യേശു താബോർ മലയിൽ രൂപാന്തരപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിൽ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് നിങ്ങൾ ശ്രവിക്കുമെന്ന് ഉള്ള ഒരു മേഘങ്ങളിൽ നിന്നുള്ള സ്വരം, പിതാവിൻ്റെ സ്വരം അവിടെ കേൾക്കുകയാണ്. ഇങ്ങനെ പിതാവ് പുത്രനെ വെളിപ്പെടുത്തുന്നു, പുത്രനായ ഈശോയും പിതാവിനെ വെളിപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈശോ പിതാവിനെ വെളിപ്പെടുത്തുന്നത്? പുത്രസഹജമായ അവിടുത്തെ അവബോധം മൂലമാണ് പ്രധാനമായും യേശു പിതാവിനെ വെളിപ്പെടുത്തുക. താൻ ദൈവത്തിൻ്റെ പിതാവിൻ്റെ പുത്രനാണ്, ഞാനും പിതാവും ഒന്നാണ്, പിതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലും യേശു ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നുണ്ട്. പിതാവ് കൂടെയുള്ള പുത്രനാണ് അവിടെ നിന്ന് അവിടുത്തേക്ക് നല്ല അവബോധമുണ്ട്. ഇനിയും പിതാവായ ദൈവത്തിൻ്റെ വ്യതിരിക്തമായ വ്യക്തിത്വത്തെ ഉറപ്പിച്ചു പറയുന്ന ധാരാളം ദൈവവചനങ്ങൾ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. നമുക്ക് അതിലൂടെ ഒന്ന് കടന്നു പോകാം. മലയിലെ പ്രസംഗത്തിൽ മത്തായിയുടെ സുവിശേഷം 6:6 നമ്മളിങ്ങനെ വായിക്കുകയാണ്, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അതുപോലെ തന്നെ വീണ്ടും, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നുവെന്ന് ഈശോ പഠിപ്പിക്കുന്നു. വീണ്ടും മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് അവിടുത്തെ ആ ഒരു കരുണ നിറഞ്ഞ, എല്ലാവരും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം കരുണയുടെ വർഷം നമ്മൾ ചിന്തിച്ച ഒരു വചനമാണ് ലൂക്കായുടെ സുവിശേഷം 6:36. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുമെന്നുള്ള ആ ദൈവ കരുണയുടെ വെളിപ്പെടുത്തൽ. നമുക്ക് ദൈവത്തിൻ്റെ വലിയ സ്നേഹം, പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹം ഏറ്റവും അധികം വെളിപ്പെട്ട് കിട്ടുന്ന ഒരു വചനമാണ് യോഹന്നാൻ്റെ സുവിശേഷം 3:16. തൻ്റെ ഏകജാതനെ പോലും മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകുന്ന ഒരു പിതാവിൻ്റെ വലിയ സ്നേഹമാണ് അവിടെ നമ്മൾ കാണുക. ഈ ഒരു സമയത്ത് നമുക്കൊരു വീഡിയോ കാണാം. പലപ്പോഴും കാർക്കശ്യം പുലർത്തുന്നവരും ശിക്ഷിക്കുന്ന ഒക്കെ ആയിട്ടാണ് പിതാക്കന്മാരെ സ്വാഭാവികമായ രീതിയിൽ നമ്മൾ വീക്ഷിക്കുക. എന്നാൽ ഈ ഒരു സാർവത്രികമായ പ്രവർത്തന ശൈലിയിൽ നിന്നും വ്യത്യസ്തനായൊരു പിതാവിനെയാണ്, വ്യത്യസ്തമായ രീതിയിൽ മനുഷ്യരോട് ഇടപെടുന്ന ഒരു പിതാവിനെയാണ് യേശു നമുക്ക് വെളിപ്പെടുത്തുന്നത്. സുവിശേഷങ്ങളിൽ ഈശോ പറയുന്ന ആദ്യത്തെ വാക്കും അതുപോലെ കുരിശിൽ മരിക്കുന്നതിന് മുൻപ് അവിടുന്ന് അവസാനമായി പറയുന്ന വാക്കുമെല്ലാം പിതാവിനെ പറ്റിയാണ്. 12 ഈശോയെ കാണാതെ പോകുന്ന അവസരത്തിൽ തന്നെ അന്വേഷിച്ചിരുന്ന മാതാപിതാക്കന്മാരോട് യേശു എന്താണ് പറയുന്നത്?
നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കണമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അപ്പോൾ 12 വയസ്സുള്ള ആ ഒരു ബാലൻ പിതാവിനെ പറ്റി സംസാരിക്കുന്നു. അതുപോലെ തന്നെ കുരിശിലെ ആ ഒരു വലിയ വേദനയുടെ സമയത്തും യേശു പിതാവിനെ തന്നെയാണ് സ്മരിക്കുന്നത്. പിതാവെ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ജീവൻ വെടിയുന്നത്. സുവിശേഷങ്ങളിൽ 4 സുവിശേഷങ്ങളിൽ ഉടനീളം നമ്മൾ കാണുമ്പോൾ, നോക്കുമ്പോൾ, വായിക്കുമ്പോൾ ഏകദേശം 165 പ്രാവശ്യം ഈശോ പിതാവിനെ പറ്റി പറയുന്നു. പിതാവെന്ന് ആ വാക്ക് അവിടുന്ന് ഉപയോഗിക്കുന്നു. പിതാവ് ഒന്നാമതായി യേശുവിൻ്റെ പിതാവാണ്. എഫേസോസ് ലേഖനം 1:3 പൗലോസ് ലേഖനം ഇങ്ങനെ പറയുകയാണ്, യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഇനിയും യേശു തൻ്റെ പ്രബോധനങ്ങളിൽ, സംസാരങ്ങളിൽ എൻ്റെ പിതാവേ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. ഇനിയും വേറൊരു അവസരത്തിൽ ഈശോ എൻ്റെ പിതാവാണ്, സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം നൽകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിദൂരസ്ഥനായ, ദൂരത്തെവിടെയോ ഇരിക്കുന്ന ഒരു പിതാവിനെ പറ്റിയല്ല ഈശോ പറയുന്നത്, മറിച്ച് തൻ്റെ ഏതു കാര്യങ്ങളിലും തനിക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു പിതാവിനെയാണ് ഈശോ പറഞ്ഞു തരുന്നത്. അങ്ങനെയൊരു ദൈവമാണ് ഈശോ വെളിപ്പെടുത്തുന്ന ദൈവം. ദൈവം നമ്മുടെ തെറ്റുകളുടെ കണക്ക് പുസ്തകം തുറന്നു വച്ചിട്ട് വടിയുമായി നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു ദൈവമായിട്ടല്ല ഈശോ പറയുക, മറിച്ച് നഷ്ടപ്പെട്ടു പോയതിനെ തേടി ഇറങ്ങുന്ന, വഴിതെറ്റിപ്പോയതിൻ്റെ തിരിച്ചുവരവ് കാത്ത് കണ്ണുന്നിട്ട് നോക്കിയിരിക്കുന്ന ഒരു പിതാവ്, നമ്മുടെ തലയിലെ ഓരോ മുടിയിഴയും പൊഴിയുന്നത് അറിയുന്ന ഒരു പിതാവ്, നമ്മൾ ചോദിക്കുന്നതിന് മുൻപേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഊഷ്മളമായ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് ദൈവമെന്നാണ്, ദൈവപിതാവെന്നാണ് ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. സാധാരണ മനുഷ്യരും ദൈവവും തമ്മിൽ ഉള്ള ഒരു ബന്ധമല്ല യേശുവിന് ദൈവത്തോടുള്ളത്. യേശുവും പിതാവും തമ്മിൽ അകലമില്ല. പ്രാർത്ഥനാവേളകളിലും ഈ ഒരു അടുപ്പം പ്രകടിപ്പിക്കാൻ ഈശോ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകമായി പ്രാർത്ഥിക്കുമ്പോൾ യേശു അബ്ബ എന്നുള്ള ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നു. അറമായ ഭാഷയിലെ ഈ ഒരു വാക്ക് യഹൂദ കുട്ടികൾ തങ്ങളുടെ പിതാക്കന്മാരെ വിളിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കാണ്. ഇപ്പോൾ സ്വർഗീയ പിതാവിനോട് തനിക്കുള്ള സ്വാഭാവികവും മാനുഷികവുമായ ഒരു ബന്ധം കാണിക്കുന്ന വാക്കാണ് യേശു ഈ പദം ഉപയോഗിക്കുമ്പോൾ വെളിപ്പെടുത്തുക. യേശുവിന് മുൻപ് ഉണ്ടായിരുന്ന യഹൂദരുടെ ആ പാരമ്പര്യത്തിൽ ഒരിക്കൽ പോലും അവർ പിതാവായ ദൈവത്തെ, അല്ലെങ്കിൽ സർവശക്തനായ ദൈവത്തെ വിളിക്കാൻ ഇങ്ങനൊരു വാക്ക് ഉപയോഗിച്ചതായിട്ട് കാണുകയില്ല, അല്ലെങ്കിൽ അവരതിന് ധൈര്യപ്പെട്ടില്ല. യഹൂദരുടെ ഒരു മാനസിക ഘടനയിൽ അവർക്കത് ചിന്തിക്കാൻ പോലും സാധ്യമായിരുന്നില്ല, ദൈവത്തെ അബ്ബ എന്ന് വിളിക്കുക. പരമ്പരാഗതമായ ദൈവിക സങ്കല്പത്തെ യേശു അങ്ങ് തള്ളിക്കളഞ്ഞിട്ട് പുതിയ, നൂതനമായ, നവീനമായ, അതിനുപരി വിപ്ലവാത്മകമായ ദൈവിക സങ്കല്പത്തെ എടുത്തു വയ്ക്കുകയാണ്. എന്താണ് യേശു പറഞ്ഞു തന്ന ഈ പുതിയ വിപ്ലവാത്മകമായ ദൈവിക സങ്കല്പം? അത് ദൈവം നമ്മുടെ അപ്പനാണ് എന്നുള്ളതാണ്, ദൈവം സ്നേഹിക്കുന്നൊരു പിതാവാണെന്നുള്ളതാണ്, ദൈവത്തെ സമീപിക്കാൻ നമ്മൾ പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ഒരു മക്കളുടെ മകൻ്റെ മകളുടെ സ്വാതന്ത്ര്യത്തിലൂടെ നമുക്ക് പിതാവായ ദൈവത്തെ സമീപിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആശയമാണ് യേശു സുവിശേഷത്തിലുടനീളം പങ്കുവയ്ക്കുന്നത്. ഉയരുമ്പോൾ അഹങ്കരിക്കേണ്ടതില്ല, അത് അപ്പൻ്റെ കരുതലാണ്. താഴുമ്പോൾ വിഷമിക്കേണ്ടതില്ല, അത് വീഴുമ്പോൾ നമ്മൾ അപ്പൻ്റെ കരത്തിലേക്കാണ് വീഴുന്നത്. ഈ ഒരാശയത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ് അവസാനിപ്പിക്കാം. യേശു പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.